ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതുപോലെ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് കേക്ക് എന്ന് പറയും. ഇത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതൊരു മെക്സിക്കൻ ഡിഷാണ്. ആദ്യം തന്നെ ഞാൻ ബൗളിലേക്ക് എഗ് യോക്കും എഗ് വൈറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഗ് യോക്ക് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നല്ല എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി അരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് എഗ് യോക്കിൻ്റെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് പാലിൻ്റെ മിക്സ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് തിളപ്പിച്ച പാൽ എടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ അതിലേതും ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ രണ്ടും എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. 3 മിൽക്ക് ഒഴിച്ച് കൊടുക്കണം.